ബഹുമാനപ്പെട്ട സദസ്സിന്, വേദിയിലുള്ള ടി പത്മനാഭൻ എന്ന എൻ്റെ പപ്പേട്ടൻ, ഡോക്ടർ ആസാദ് മൂപ്പൻ, ശ്രീ വിവേകാനന്ദ്, കെ പി കെ വധര, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കരിമുകൾ എന്ന ഈ പുസ്തകത്തിനെ പരിചയപ്പെടുത്തുമെന്നുള്ള ഒരു ദൗത്യമാണ് സദാശിവൻ എന്നെ ഏൽപ്പിച്ചത്. ഈ പുസ്തകം ഇറങ്ങിയ കാലത്ത് അറേബ്യ പത്രത്തിൽ വളരെ വിശദമായി എഴുതിപ്പോയി എന്നതാണ് ഒരു പക്ഷേ സദാശിവന് ഇതെന്നെ ഏൽപ്പിക്കാനുള്ള കാരണം. ആഗോളതലത്തിൽ പരിസ്ഥിതിയെ സംബന്ധിച്ചുള്ള ഒരുപാട് ചെറുത്തുനിൽപ്പുകളും പ്രതിരോധങ്ങളും വളരെ ഗൗരവതരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ പുസ്തകം ഇപ്പോൾ ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം നൈജീരിയയിൽ ഷെൽ കമ്പനിക്കോട് സമരം ചെയ്ത് മരണമടഞ്ഞ കലാകാരനായ കവിയായ സരോവിവ മുതൽ 3-4 ദിവസം മുമ്പേ പ്ലാച്ചിമടയിൽ രക്തസാക്ഷിയാകേണ്ടി വന്ന മൈലമ്മക്ക് കൂടിയുള്ള ഒരു സമർപ്പണമാണ്. മറ്റൊരു കാര്യം, ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം പപ്പേണ്ണ കൊണ്ട് നിർവഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തുടക്കക്കാരനായ ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ സദാശിവന് കിട്ടിയ വലിയൊരു സൗഭാഗ്യമാണ്. അതോടൊപ്പം ഇനി അങ്ങോട്ടുള്ള എഴുത്ത് വളരെ ഉത്തരവാദിത്വം നിറഞ്ഞതാണ് എന്നുകൂടിയുള്ള ഒരു ഓർമ്മപ്പെടുത്തലും ഈ സദസ്സിനുണ്ട്. പൗരൻ പുറത്താക്കപ്പെടുകയും ഉപഭോക്താവ് നിർമ്മിക്കപ്പെടുകയും ചെയ്യുന്ന ആഗോളകാലത്തെ ജനാധിപത്യത്തിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. നഗരവൽക്കരണ വ്യവസായ രീതി വന്നതോടെ പൗരനെ പുറത്താക്കി വമ്പൻ അണക്കെട്ടുകളും വ്യവസായ കോംപ്ലക്സുകളും നമ്മളിടയിലേക്ക് ഒരുങ്ങിയിട്ടുണ്ട്. നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും പ്രാച്ചിമടയിൽ കോർപ്പറേറ്റ് കേന്ദ്രീകരണം നടന്നു കഴിഞ്ഞു. സുധീർ നാരായണ പോലെയുള്ള ശാസ്ത്രജ്ഞ BBCയിലൂടെ ഫാക്ടറിയിൽ നിന്ന് പുറത്തു വരുന്ന വ്യാവസായിക വിസർജ്യങ്ങൾ സൃഷ്ടിക്കുന്ന മലിനീകരണത്തെക്കുറിച്ചും വരൾച്ചാബാധിത പ്രദേശത്തു നിന്ന് ജലം അമിതമായി ഊറ്റിയെടുക്കുന്നത് കൊണ്ടുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ചും മുന്നറിയിപ്പ് തന്നിട്ടും ഈ കഴിഞ്ഞ ഡിസംബറിൽ പെപ്സിയുടെ ചീഫ് എക്സിക്യൂട്ടീവായ ഇന്ദ്രാനോയി ഡൽഹിയിൽ നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞത് പെപ്സി സുരക്ഷിതമായൊരു പാനീയമെന്നാണ്. നമ്മുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നമ്മുടെ സർക്കാരും അതിനൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല. ഏകദേശം 3,300 കോടി US ഡോളറാണ് പെപ്സിയുടെ ആഗോളതലത്തിലുള്ള ആസ്തി. 1989 ഇന്ത്യയിലെത്തിയ പെപ്സി ഇതിനകം തന്നെ ഏതാണ്ട് 50 കോടി US ഡോളർ ഇന്ത്യൻ വിപണിയിൽ നിക്ഷേപിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ അറിയുമ്പോഴാണ് ആഗോളീകരണ കോർപ്പറേറ്റ് കേന്ദ്രീകരണത്തിൻ്റെ ശക്തി എത്രമാത്രമാണെന്ന് നമ്മൾ അറിയുന്നത്. ഇന്ദ്രാലോയി എന്തു പറഞ്ഞാലും പ്ലാച്ചിമടയിലെ വെള്ളം സുരക്ഷിതമല്ലെന്ന് നമുക്കറിയാം. ഇത് പറയുമ്പോൾ വ്യവസായവൽക്കരണത്തിനോ പുരോഗതിക്കോ നമ്മൾ എതിരു നിൽക്കണമെന്നല്ല പറയുന്നത്. മറിച്ച് വിഭവങ്ങൾക്ക് മേലുള്ള അവകാശമില്ലാതെ, പുനരധിവാസമില്ലാതെ, ആസൂത്രണത്തിൽ പങ്കാളികളാക്കാതെയുള്ള പുറത്താക്കലിനെയാണ് നമ്മൾ തെറ്റായി കാണേണ്ടത്, നമ്മൾ എതിർക്കേണ്ടത്. കരിമുകളിലെ ഫാക്ടറി മൂലം ആ പ്രദേശത്തിന് വന്നുപെട്ട പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ, മാനുഷിക വിനിമയത്തിലെ താളപ്പിഴകൾ, ട്രേഡ് യൂണിയനിസത്തിലെ വൃത്തികെട്ട രാഷ്ട്രീയ കളികൾ ഈ നോവലിലൂടെ അനാവരണം ചെയ്തത് നാം വായിക്കുമ്പോൾ മൊത്തത്തിൽ ഫാക്ടറികൾ ഒരിക്കലും ചെവിക്കൊള്ളാത്ത മാലിന്യ നിർമാർജനം, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഒരു സംവാദമാക്കി തീർക്കുകയാണ് നമ്മുടെ മുന്നിൽ ഈ നോവൽ ചെയ്യുന്നത്. അതിലൂടെ യൂണിയൻ കാർബൈഡ് ഫാക്ടറി മുതൽ പ്രാച്ചിമട വരെയുള്ള ദുരിതവും മരണവും നമ്മളെ മുന്നിൽ ചുരുൾ നിവർത്തുകയാണ്.
ഇങ്ങനെ മൾട്ടിനാഷണൽ കമ്പനികൾ നിശബ്ദരാക്കിക്കൊണ്ടിരിക്കുന്ന പൊതുസമൂഹത്തെ വീണ്ടെടുക്കാൻ ഇത്തരം രചനകൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. പരിസ്ഥിതി എന്നാൽ ഭൂമി, ജലം, കാട് എല്ലാം ചേർന്ന ഒരു വലിയ ആവാസ വ്യവസ്ഥയാണ്. അതിനെ തകർക്കുന്ന എന്തും അതിനാൽ എതിർക്കപ്പെടേണ്ടതുണ്ട്. അങ്ങനെയൊരു മനസ്സുള്ളത് കൊണ്ടാണ് സർദാർ സരോവർ അണക്കെട്ടിലെ പുനരധിവാസം കിട്ടാത്ത ഗ്രാമീണർ മേധാ പട്കർക്കൊപ്പം ഇപ്പോഴും സമരം ചെയ്യുന്നത്. ഇങ്ങനെയുള്ളൊരു മനസ്സുള്ളത് കൊണ്ടാണ് കേരളത്തിൽ പ്ലാച്ചിമതയെ ലോകഭൂപടത്തിലെത്തിക്കാനും കേരള സർക്കാരിനെ കൊണ്ട് കോള നിരോധനം കൊണ്ടുവരുത്താനും കഴിഞ്ഞത്. അതുപോലെ ഈ 2007 ലോകതലത്തിൽ നടന്ന പാരിസ്ഥിതിക ചെറുത്തുനിൽപ്പുകൾ ഒരുപക്ഷെ എല്ലാ പരിസ്ഥിതി പ്രവർത്തകർക്കും വളരെ സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. അതുകൂടി ഞാൻ പറയാം. അരിസോണയിൽ 10 നീണ്ട ജനകീയ പ്രക്ഷോഭങ്ങൾക്കൊടുവിൽ ബ്ലാക്ക് മേബ എന്ന കൽക്കരി വ്യവസായ സ്ഥാപനം 2006 അടച്ചുപൂട്ടേണ്ടി വന്നു. പെറുവിലെ ജനങ്ങൾ ഒന്നിച്ചപ്പോൾ ഇക്വഡോർ മഴക്കാടുകൾ കയ്യേറാൻ നടന്ന ശ്രമങ്ങളെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞു. ബ്രിട്ടീഷ് കൊളംബിയയിലാകട്ടെ 50 ഏക്കർ വനഭൂമി സംരക്ഷിക്കാനും 1 കോടി ഹെക്ടറിൽ കയ്യേറ്റം നിയന്ത്രിക്കാനും പ്രക്ഷോഭകർക്ക് കഴിഞ്ഞു. നൈജീരിയയിൽ പരിസ്ഥിതി മലിനീകരണം നടത്തുന്ന ഷെൽ കോർപ്പറേഷൻ നാട്ടുകാർക്ക് 150 കോടി നഷ്ടപരിഹാരം നൽകണമെന്ന് നൈജീരിയൻ കോടതിക്ക് വിധിക്കേണ്ടി വന്നു. ബോട്സാനയിൽ ആദിവാസികൾക്ക് സ്വന്തം ഭൂമി തിരിച്ചു കിട്ടണമെന്ന അപേക്ഷ അവിടുത്തെ കോടതിക്ക് അംഗീകരിക്കേണ്ടി വന്നു. ഇതൊക്കെ ലോകതലത്തിൽ നടക്കുന്ന പാരിസ്ഥിതിക പ്രക്ഷോഭങ്ങളുടെ പ്രത്യാശയുടെ മിന്നലാട്ടങ്ങളാണ്. പരിസ്ഥിതി വിവേകം സൂക്ഷിക്കുന്ന ഏതൊരാൾക്കും ഈ ചലനങ്ങൾ അതുകൊണ്ട് പ്രതീക്ഷ നൽകുന്ന കൊച്ചു വിജയങ്ങളാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പാരിസ്ഥിതികമായ കാര്യങ്ങൾ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് മാത്രമേ ഈ നോവലിനെ പരിചയപ്പെടുത്താൻ കഴിയൂ എന്നുള്ളത് കൊണ്ടാണ് ഒരു ആമുഖം എന്ന നിലയിൽ ഇത്രയും കാര്യങ്ങൾ ആദ്യം പറഞ്ഞത്. ആഗോളകാലത്തെ വ്യവസായവൽക്കരണം, പ്രകൃതിയിലുണ്ടായ നാശം, അത് ജനങ്ങൾക്കുണ്ടാക്കിയ ബുദ്ധിമുട്ടുകൾ ചില്ലറയല്ല. വ്യവസായ പുരോഗതി ഉണ്ടാകുമെന്ന് പ്രചരിപ്പിച്ച് അമ്പലമേടി എന്ന സ്ഥലത്ത് ഫാക്ടറി സ്ഥാപിക്കപ്പെട്ടപ്പോൾ അത് അന്തരീക്ഷ മലിനീകരണമായി, ജലമലിനീകരണമായി, ജനിതക രോഗങ്ങളായി എങ്ങനെയൊക്കെ ഭീഷണിയായി നിലകൊണ്ടു എന്നതിനെക്കുറിച്ച് ഒരു നോവലിസ്റ്റിന്റെ ഭാവനയിലൂടെ സദാശിവൻ വരച്ചിട്ട നോവലാണ് കരിമുക്കൾ. വ്യവസായശാലകൾ നിയന്ത്രണം മറികടന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ ഏതൊക്കെ നിലയിൽ ജനജീവിതം ദുസ്സഹമാകുന്നു എന്ന് അറിയാൻ ഈ നോവലിലൂടെ വായനക്കാരന് കഴിയും. സാമൂഹ്യ പ്രാതിനിധ്യമില്ലാത്ത ആസൂത്രണം വികസനത്തെ എങ്ങനെ ശത്രുപക്ഷത്ത് നിർത്തുന്നു എന്നുകൂടി ഈ നോവൽ ചൂണ്ടിക്കാട്ടുന്നു. അതുകൊണ്ട് പരിസ്ഥിതിയെ സ്നേഹിക്കുന്ന ഈ നോവലിലെ മാഷിന്റെ വാക്കുകൾ ആത്മകഥം മാത്രമായി കെട്ടടങ്ങിപ്പോകുന്നു. മാഷിന്റെ രീതിയിൽ നോവലിസ്റ്റ് തന്നെ നേരിട്ട് സംസാരിക്കുന്ന പല ഭാഗങ്ങളും കുറച്ചുകൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഈ നോവലിൽ ഒഴിവാക്കാമായിരുന്നു. തുടക്കക്കാരന്റെ കന്നി നോവൽ എന്ന അർത്ഥത്തിൽ അതിനൊക്കെ മാപ്പുണ്ട്. അതിനപ്പുറം ഇക്കോ സോഷ്യലിസം തരുന്ന ദർശന വെളിച്ചത്തിൽ ഈ നോവൽ പരിസ്ഥിതിയെ കാണാനും അറിയാനും വായനക്കാരന് ഇടം കൊടുക്കുന്നുവെന്നതാണ് കരിമുകൾ നൽകുന്ന വായനാനുഭവം. ശാസ്ത്ര സാങ്കേതിക വിദ്യ, വ്യവസായവൽക്കരണം എന്നിവ എതിർക്കുന്ന ഒരാളായല്ല നമ്മൾ ഈ നോവലിലൂടെ എത്തിപ്പെടേണ്ടത്. 19th century തന്നെ മാർക്സ് അതിന്റെ പ്രാധാന്യം ഊന്നി പറഞ്ഞിരുന്നു. പ്രകൃതിയുടെ വൈരുദ്ധ്യാത്മകത എന്ന പ്രബന്ധത്തിൽ ഏംഗൽസ് വളരെ വിശദമായി പ്രകൃതിയോട് നമ്മൾ ചെയ്യുന്ന ക്രൂരകൃത്യങ്ങളെക്കുറിച്ചും അതിന്റെ തിരിച്ചടികളെക്കുറിച്ചും പ്രതിപാദിച്ചിട്ടുണ്ട്. അങ്ങനെ ഹരിത പ്രസ്ഥാനത്തിലൂന്നിയുള്ള ഈ നോവലിലും അമ്പലമേട്ടിൽ കാർബൺ ഫാക്ടറി അവിടുത്തെ വയലുകളെ, വീടുകളെ, ആളുകളെ എങ്ങനെ കരിമയമാക്കി എന്നത് അനുഭവ സാക്ഷ്യത്തിലൂടെ സദാശിവൻ പറയുന്നു. വ്യവസായവൽക്കരണത്തിന്റെ അതിപ്രസരം അന്തരീക്ഷ മലിനീകരണമായി, രോഗം വിതയ്ക്കലായി എങ്ങനെ മാറുന്നുവെന്നതിന്റെ ഒട്ടനവധി ഉദാഹരണങ്ങൾ ഇന്നത്തെ ഇന്ത്യയിലുണ്ട്. മാവൂർ, കാസർഗോഡ്, പ്ലാച്ചിമട, കരിമുകൾ ഇവയൊക്കെയും നമുക്കറിയാം. ആഗോള പരിസ്ഥിതി സമരത്തിന്റെ ഗ്രാമീണ ഐക്യദാർഢ്യം അടിവരയിട്ടു ജനങ്ങളെ അഭിസംബോധന ചെയ്യുക വളരെ ചില്ലറപ്പെട്ട കാര്യമല്ല.
പുഴയും മരങ്ങളും കിളികളുമുള്ള പ്രകൃതിയുടെ സംഗീതം മാത്രമുയരുന്ന നാട് രാസവള കമ്പനി എതിരേറ്റപ്പോൾ ആ പുരോഗതിക്കൊപ്പം കടന്നു വന്ന അധോലോക ജീവിതക്രമങ്ങളും കരിമുകൾ പ്രതിപാദിക്കുന്നുണ്ട്. പല സാമൂഹ്യ നിരീക്ഷകരും ചൂണ്ടിക്കാണിച്ച വികസന പ്രക്രിയക്കൊപ്പം കൊഴുക്കുന്ന അധോലോകശീലം ജോസഫ് കുര്യാക്കോ എന്നിവരുടെ ജീവിത ചിത്രത്തിലൂടെ, അന്നക്കുട്ടി ശോശക്കുട്ടി ജീവിതമാറ്റത്തിലൂടെ, മഹേഷ് ഭട്ടിന്റെ ബിനാമി ഇടപെടലിലൂടെ, ചിന്നയുടെ ബഹുനില മാംസക്കച്ചവടത്തിലൂടെ നാം ഈ നോവലിൽ വായിച്ചെടുക്കുന്നു. വലതുപക്ഷ ചിന്തയ്ക്ക് അടിമപ്പെടാത്ത മാഷിന്റെ പരാജയം, ജനകീയ രാഷ്ട്രീയം പരാജയപ്പെടുന്ന പണത്തിന്റെ ലോകം, പരിസ്ഥിതി നാശം കൊണ്ടുവന്ന രാഷ്ട്രീയ മന്ദിപ്പായി ഈ നോവലിൽ ചർച്ച ചെയ്യപ്പെടുന്നു. പ്രതികരണരഹിതമായ മന്ദഗതിയിൽ അഭിരമിക്കുന്നവരെ ആർക്കും എളുപ്പം പറ്റിക്കാനാവും. അത് നൽകുന്ന പാഠങ്ങൾ കടുത്ത നീതി നിഷേധമാകുമ്പോഴാണ് ഇത്തരം രചനകൾ പിറവികൊള്ളുന്നത്. ധൂർത്തിന്റെയും ഗുണ്ടായുസത്തിന്റെയും പരിക്കൻ മുഖത്തേക്ക് ജനാധിപത്യ രീതിയിൽ ചെറുത്തുനിൽപ്പ് അപ്പോഴാണ് എഴുത്തുകാരനിൽ നിന്ന് ജനാധിപത്യ ഇടതുപക്ഷ ബോധം ഉൾക്കൊള്ളുന്ന ആളുകളിൽ നിന്ന് ഉയർന്നു വരുന്നത്. പഞ്ചനക്ഷത്ര ഹംബർഗ് സംസ്കാരം മാത്രമല്ല, ഗ്രാമീണമായ നിരവധി ജീവിതഘടനകൾ കൂടി ഉൾക്കൊള്ളുന്നതാണ് ഇന്ത്യൻ ജനാധിപത്യം. ജനാധിപത്യ സംവിധാനം എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അത്തരം നീറുന്ന നിരവധി കാര്യങ്ങൾ ഉണർത്തിവിടുന്നതിൽ ഈ നോവലിന്റെ ആശയം നമ്മളിലൂടെ വിജയിക്കുന്നുണ്ട്. എന്നാൽ നോവൽ രചനയിലെ കയ്യൊതുക്കത്തിലെ ചില പാളിച്ചകൾ, കഥാപാത്രങ്ങൾ കൈവിട്ടുപോകുന്ന സന്ദർഭങ്ങൾ, പ്രസ്താവനയിൽ ഒതുങ്ങുന്ന സംഭാഷണങ്ങൾ എന്നിവ ഈ നോവലിന്റെ പൊതുവായനയിലെ ചെറിയ ന്യൂനതകളായി നമുക്ക് കാണാനാകും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സദാശിവൻ തുടക്കക്കാരനാണ്. പിഴവുകൾ പരിഹരിക്കാവുന്ന കാര്യങ്ങളായി കണ്ട് നമുക്ക് നോവൽ ഇടപെടുന്ന ഭൂമിശാസ്ത്രം, പരിസ്ഥിതി വിവേകം, ആവാസം എന്നിവയിലേക്ക് ശ്രദ്ധിക്കാം. നോവലിന്റെ ആമുഖക്കുറിപ്പിൽ കഥാകൃത്ത് ശിഹാബുദ്ദീൻ പൊയ്ത്തുങ്കടവ് അതിന് നല്ലൊരു തുടക്കമിട്ടിട്ടുണ്ട്. ഒരു പൈങ്കിളി നോവൽ എഴുതി വിജയിക്കുന്നതിലും വലിയ ധർമ്മമാണ് ഇത്തരമൊരു വിഷയം നോവലാക്കി ചെയ്തുകൊണ്ട് പരാജയപ്പെടുന്നതെന്ന് അഭിമാനിക്കാം സദാശിവന്. കാരുണ്യം വറ്റിപ്പോകുന്ന തെരുവുകൾ കത്തുന്ന, അമ്മമാരും കുഞ്ഞുങ്ങളും കശാപ്പ് ചെയ്യപ്പെടുന്ന, ബഹുഭൂരിപക്ഷം ജനങ്ങൾ പുറംപോക്കിലാവുന്ന ആധുനിക നോവലിൽ ഈ നോവലിനുള്ള പ്രസക്തി ഇതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഇനിയും ധീരതയോടെ ഒറ്റയാനായി നിന്നുകൊണ്ട് ഈ പാരിസ്ഥിതിക അവബോധം, ആവാസ അവബോധം നിലനിർത്തിക്കൊണ്ട് സദാശിവന് എഴുതാൻ കഴിയട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.